തലപ്പാറ പെട്രോൾ പമ്പിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു RC കാറുണ്ട്. ആ RC കാറിൻ്റെ ഒരു ഓടിച്ച് നോക്കാൻ പോകുന്നത് ഞാനും സാധു 1 2 3 ഉണ്ട്. അപ്പോൾ മൂപ്പര് ആദ്യമായിട്ടാണ് ഈ ഒരു കാറ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇവർക്കൊന്ന് ഓടിക്കണം എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് ഇപ്പോൾ വിളിച്ചെത്തിയതാണ്. ഞങ്ങൾ തലപ്പാറ പെട്രോൾ പമ്പിലാണ്. ഇപ്പോൾ ഇപ്പുറത്തൊരു പഞ്ചായത്ത് ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിലേക്കാണ് ഞങ്ങൾ പോകാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്താ ഈ കാറിനെ പറ്റി എന്താ പറയണ്ട? ഇത് എങ്ങനെയുണ്ട് സംഭവം കാര്യങ്ങളൊക്കെ? ഞാൻ RC പ്ലെയിനും ഡ്രോണ് RC ബോട്ടൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഓടിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ RC കാറ് ഇതുവരെ ഓടിച്ച് നോക്കിയിട്ടില്ല. നമുക്കിത് ഓടിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ വിശേഷങ്ങൾ പറയാം, ഓടിച്ച് നോക്കാം. ഇതായാലും നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ഇവിടെ അടുത്ത് തന്നെ ഒരു പഞ്ചായത്ത് ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് പോകാൻ നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ അവിടെ പ്ലെയിൻ പറത്താൻ പോകാറുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോയേക്കാം. അവിടെ ഈ ടൈം നല്ല ചെക്കന്മാരെ ഫുട്ബോൾ കളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഒന്ന് പോയി വീഡിയോസ് എടുക്കാം. ഓക്കെ ഇല്ല എന്ത് ട്രക്ക്? അതാണ് ഇതിന്റെ പേര്. ഇതിന്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ കാറും ഇതൊക്കെ ഓടിച്ചു. ഇതിനുള്ളിൽ ഫുള്ള് ചളി കാര്യങ്ങളൊക്കെ കയറിയിരിക്കണേ. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ക്ലീൻ ചെയ്യണം. ഈ ബോഡി നമുക്ക് എപ്പോഴും എടുക്കാനും വെക്കാനും പറ്റും കേട്ടോ. ഇവിടെ ചെറിയ ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എടുക്കാനും പറ്റും. എന്തായാലും ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നത് വരെ അടുത്ത ഞായറാഴ്ച ഞങ്ങൾ എന്തായാലും ഈ ഗ്രൗണ്ടിൽ തന്നെ പ്ലെയിൻ പറത്താൻ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ഞായറാഴ്ച നമുക്ക് ഈ ഒരു പ്ലെയിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഗുഡ് ബൈ.